വെൽക്കം ടു നേനാസ് കിച്ചൺ. ഞാൻ ഇന്ന് സ്വീറ്റ് കോണിൻ്റെ ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ എൻ്റെ ഒരു മെത്തേഡിലുള്ള ഒരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കുറച്ച് ബട്ടറൊക്കെ ചേർത്തിട്ടുള്ള ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചതാണ്. കുറച്ച് തിക്കനായിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്കാണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ റെസിപ്പിയിൽ ഏകദേശം ഒരു 3 ആൾക്ക് കഴിക്കാനുള്ള ഒരു സൂപ്പ് ഉണ്ടാവുള്ളൂ. ഒരുപാട് എമൗണ്ട് ഞാൻ ഉണ്ടാക്കണില്ല. പിന്നെ വേണ്ടത് കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ 2-3 പീസ് ചിക്കൻ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് കോണ് നിങ്ങൾക്ക് ഫ്രഷോ ഫ്രോസണോ എടുക്കുക. ഫ്രോസൺ ആണെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ ഐസൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. അത് ഞാൻ കുറച്ച് കോണൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. കുറച്ച് കോണ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്, കേണൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് കട്ട് ചെയ്തതുകൊണ്ട്. പിന്നെ കുറച്ച് കോണ് ഞാനൊരു 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺ എടുത്തിട്ട് ഞാൻ മിക്സിയിൽ അരച്ചിട്ടില്ല, ക്രഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അരച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ഒരു വൈറ്റ് കളർ വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അരച്ചിട്ടില്ല. പക്ഷേ ഇത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൂപ്പിന് കോണിൻ്റെ നന്നായിട്ടൊരു ഫ്ലേവറും ഇറങ്ങും, സൂപ്പ് തിക്കനായി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരു മുട്ടയുടെ വെള്ള വേണം. നമ്മൾ സൂപ്പിൽ കാണൂലേ വെള്ള പാട പോലെ കിടക്കുമല്ലോ മുട്ടയുടെ വെള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വൈറ്റ് പെപ്പർ വേണം. പിന്നെ കുറച്ച് ഉപ്പ് വേണം. പിന്നെ വെള്ളം വേണം. ഇപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് കുറച്ച് ലൂസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അധികം സ്റ്റോക്ക് എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ കുറച്ച് നല്ല തിക്കനായിട്ടാണ് ചിക്കൻ സ്റ്റോക്ക് എടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ സൂപ്പ് ഉണ്ടാക്കണത്. അല്ലെങ്കിൽ എനിക്ക് സ്റ്റോക്ക് തികയൂല. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കി വരുമ്പോൾ കൺസിസ്റ്റൻസി പോരാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ ആ തിക്നെസ് സൂപ്പിൻ്റെ കൺസിസ്റ്റൻസിയിലായില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടി കുറച്ച് കോൺഫ്ലവർ വേണം. ഇത് നമുക്ക് കൺസിസ്റ്റൻസി നോക്കിയിട്ട് പറ്റൂല്ലെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുള്ളൂ. കാരണം നമ്മൾ കോൺഫ്ലവർ ഒക്കെ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് സമയമില്ല, ഗസ്റ്റൊക്കെ വന്ന് പെട്ടെന്നാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ ചെറിയ ക്യൂബ്സ് ആയിട്ട് വാങ്ങാൻ കിട്ടും മാഗിയുടെയൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് ബട്ടറിൽ സോട്ട് ചെയ്ത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഈ ചിക്കനൊക്കെ ഇട്ട് ഈ പ്രൊസീജിയർ ചെയ്താൽ മതി. പക്ഷെ അതിനേക്കാളും എപ്പോഴും ഹെൽത്തി ഇങ്ങനെ സ്റ്റോക്ക് എടുത്തിട്ട് ചെയ്യണതാണ്. ഈ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി ഞാൻ ചെയ്ത പ്രൊസീജിയർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലില്ലേ ചിക്കൻ്റെ കഴുത്ത്, പിന്നെ വാരിയെല്ല്, അങ്ങനത്തെയൊക്കെ പോർഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചതച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുകയാണ് ചെയ്തത്. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാരറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാം. അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് ചിക്കൻ ഇട്ടിട്ട് കുറച്ച് പെപ്പർ പോലും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിന് കുറച്ച് ഉപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മൾ നോർമലി റെസ്റ്റോറൻറ്റിൽ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് കഴിക്കുകയാണെങ്കിൽ അതിൽ സാധാരണഗതിയിൽ ചിക്കനും സ്വീറ്റ് കോണും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വെജിറ്റബിൾസ് കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് പ്രൊസീജിയർ നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ ചിക്കനും നമ്മുടെ കോണും ഒന്ന് നമുക്ക് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ ചിക്കൻ സൂപ്പിലേക്ക് ചിക്കൻ കുക്ക് ചെയ്തതല്ല ഇടണത്. നിങ്ങൾ കുക്ക് ചെയ്ത ചിക്കനാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബട്ടറിൽ ചിക്കൻ സോട്ട് ചെയ്യൊന്നും വേണ്ട. ഇതിന് പകരം ഇനി ചിക്കൻ ആദ്യം ഇട്ട് കൊടുക്കാം. ചെറിയ കുഞ്ഞ് പീസസാണ്, എല്ലില്ലാത്ത കുഞ്ഞ് പീസസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ വേറൊരു മെത്തേഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് വേവിക്കാം. എല്ലിൻ്റെ കൂടെ ചിക്കനും കൂടി ഇട്ട് വേവിച്ചിട്ട് ആ ചിക്കൻ ഷ്രെഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ആ വെള്ളത്തിലേക്ക് ചിക്കൻ ഓൾറെഡി വെന്തതായിരിക്കും. അപ്പോൾ ഇങ്ങനെ സോട്ട് ചെയ്യൊന്നും വേണ്ട. കുറച്ച് ആ ചിക്കൻ സ്റ്റോക്കിലേക്ക് എല്ലാ സംഭവങ്ങളും കൂടി ഇട്ട് ജസ്റ്റ് തിളപ്പിച്ചൊന്ന് എടുക്കുമ്പോൾ തന്നെ സൂപ്പ് റെഡിയാവും. പക്ഷെ ആ സൂപ്പിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെയുള്ള ചിക്കൻ്റെ സ്വീറ്റ് കോൺ സൂപ്പ് കുടിക്കാനാണ് ടേസ്റ്റ്. ഇത് ഭയങ്കര ചെറിയ പീസായതുകൊണ്ട് വേഗം ആവും, കുക്ക് ചെയ്യാനൊന്നും അത്ര പാടൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ വൈറ്റ് കളറായി പെട്ടെന്ന് ഈ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് നമ്മുടെ സ്വീറ്റ് കോൺ കേണൽസ് ആയിട്ടുള്ള സ്വീറ്റ് കോൺ ഇല്ല അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി ബട്ടറിലൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുള്ള വെള്ളം. അതിന് ശേഷമാണ് നമ്മുടെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് വേവുമ്പോൾ ആ വെള്ളം സ്റ്റോക്കായിട്ട് മാറിക്കോളും. നമ്മൾ ഒരുപാട് ലൂസായിട്ട് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നും അതിനധികം ഫ്ലേവർ കിട്ടൂല എന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് ഒന്ന് ഈ ബട്ടറിലൊന്ന് നന്നായിട്ട് വയന്ന് വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്റ്റോക്ക് ഉണ്ടാക്കി കഴിയുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഈ ചിക്കൻ്റെ എല്ലിന്നൊക്കെയുള്ള ഒരു വെള്ളത്തിൻ്റെ
ഒരു നെയ്യൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം സ്റ്റോക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ ഈ ചിലപ്പോൾ ചിക്കനിലുള്ള എന്തെങ്കിലും ഫാറ്റും അതും ഇതൊക്കെ ഇങ്ങനെ ഒരു അഴുക്ക് പോലെ ചില കേസസിൽ പൊന്തി വരാറുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യണത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കോണും നമ്മുടെ ചിക്കനും കൂടെ ഉള്ളത് ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 കപ്പ്. എന്നിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. ഒരു 5 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 4 മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ചിക്കൻ വെന്ത് കിട്ടും. അത്ര നേരം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ബാക്കി പ്രൊസീജിയർ നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനും കോണും ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കോണില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ഗ്ലാസ്, ഒരു വലിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ക്രഷ് ചെയ്ത കോണും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാം. ഈ ബട്ടറും കോണും ചിക്കനും കൂടി ബട്ടറിൽ ചിക്കനും കോണും സോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടെടുത്തിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്കിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ചിക്കൻ സ്റ്റോക്കില്ലേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുള്ള ആ സ്റ്റോക്കാണിത്. ആ സ്റ്റോക്കിനാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ, എല്ലും ഒക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക്. ചില ആൾക്കാർ സ്കിന്നിട്ടിട്ടും ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കും, പക്ഷെ അതെനിക്ക് എന്തോ ഒരു മനസ്സിൽ പിടിക്കൂല. അപ്പം ഞാൻ എല്ലുള്ള പീസസ് നന്നായിട്ട് ചതച്ചിട്ടിട്ടാണ് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളക്കണ സമയത്ത് നമുക്ക് നമ്മുടെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു എഗ് വൈറ്റ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ എഗ് വൈറ്റ് അവിടെ ഇവിടെ ഇങ്ങനെ പാടപാട നൂല് പോലെ വന്നോളും. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സൂപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പ് പോരാ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് ഇനി വൈറ്റ് പെപ്പറാണ് കേട്ടോ. കാരണം നമ്മൾ ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ കളറും മാറിപ്പോവും. കറുത്ത കുരുമുളക് തന്നെ തൊലി കളഞ്ഞിട്ട് കിട്ടുന്ന പൊടിയാണ് വൈറ്റ് പെപ്പർ എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് വാങ്ങി വെക്കുകയാണെങ്കിൽ കുറേ സൂപ്പുകളിലും ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വൈറ്റ് പെപ്പറും ചേർത്തിട്ടുണ്ട്, സോൾട്ടും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഒരു സംഭവം ചേർക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. എന്നിട്ട് മുട്ടയുടെ വെള്ള കുറേശ്ശെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിക്കനിൽ നമ്മൾ കടയിലൊക്കെ കിട്ടണമല്ല നൂല് പോലെ വന്നോളും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് 1 മിനിറ്റ് കൊണ്ട് 1 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, നല്ല ചൂടുകൊണ്ട് അപ്പം തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കട്ട കുത്തിപ്പോവും മുട്ട. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പോൾ നോക്കുമ്പോഴാണ് നമ്മൾ കൺസിസ്റ്റൻസി നോക്കാം, കൺസിസ്റ്റൻസി മതിയോ എന്നുള്ളത്. അപ്പം നോക്കുമ്പോൾ നമുക്ക് കൺസിസ്റ്റൻസി കുറച്ച് ലൂസാണ്, നമ്മുടെ നോർമൽ സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി അല്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് ചെയ്തത് നമുക്ക് കൺസിസ്റ്റൻസി എത്ര വേണോ അതനുസരിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ കട്ടിയായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ തിളക്കുമ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യണം. ഇപ്പോൾ തന്നെ ഇത് തിക്കനായി വന്നോളും. ഇത്രയൊക്കെ തന്നെ ഒഴിക്കുമ്പോഴേക്കും ഇത് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ തിക്കനായി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു സംഭവം, ഞാൻ ഇൻഗ്രീഡിയൻറ്റ് പറയാത്തൊരു സംഭവം കൂടി ഇടുന്നുണ്ട്. ഷുഗർ, ഒരു ചെറിയൊരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ ഇതിൽ സോയാ സോസൊക്കെ ഒഴിക്കും, പക്ഷെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടണമെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെ സോയാ സോസ് അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല. പൊതുവെ വൈറ്റ് കളറിലാണ് ഉണ്ടാവാറ്. ആ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഒരു ഷുഗർ. ഇത് നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഷുഗർ ചേർക്കേണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഷുഗർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. ഇപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അത്രയ്ക്ക് എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ് ഈ സൂപ്പ് കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ഗാർലിക്കും കൂടി നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ചിക്കനും നമ്മുടെ കോണും കൂടി സോട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഗാർലിക്കിൻ്റെ ഒരല്ലി എടുത്തിട്ട് നല്ല കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതും വേണമെങ്കിൽ ഒന്ന് സോട്ട് ചെയ്യുക, ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ മോൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല ഇതിൽ. അപ്പോൾ ഇതൊരു ഓപ്ഷനാണെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇതൊക്കെ ആയിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നന്നായിട്ട് കുറുകും. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായി. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നമ്മുടെ ചിക്കൻ്റെ
സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി സൂപ്പാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. താങ്ക് യു.